അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജൻ അടക്കമുള്ള സി പി എം നേതാക്കൾക്കെതിരായി ഉയർന്ന ആരോപണത്തിന് പ്രതിരോധിക്കാനാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പ്രതിരോധ യാത്രയിലൂടെ ശ്രമിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആരോപിച്ചു. ഈ വിവാദവുമായി ബന്ധപ്പെട്ട് പാർട്ടി കണ്ടെത്തിയ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ പറയാൻ സി പി എം നേതാക്കൾ തയ്യാറുണ്ടോ എന്നും വി മുരളീധരൻ ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ തട്ടിപ്പ് അന്വേഷിക്കാൻ വിജിലൻസിനെ ഏൽപ്പിച്ചത് ആരൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും ഇപ്പോൾ നടത്തുന്ന അന്വേഷണം ഒരു മറ മാത്രമാണെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ലൈഫ് മിഷന്റെ മുഴുവൻ രേഖകളും പിടിച്ചെടുത്ത് ആ രേഖകൾ അന്വേഷണ ഏജൻസികൾക്ക് നൽകാതിരിക്കാനുള്ള ശ്രമം നടന്നു. അന്വേഷണ ഏജൻസികളെ തടസ്സപ്പെടുത്താനുള്ള ശ്രമം നടന്നു. അന്വേഷണ ഏജൻസികൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ശ്രമം നടന്നു. ഇതിനെയൊക്കെ മറയിടാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഞങ്ങളെ കേന്ദ്ര അവഗണന എന്നുള്ള മറപിടിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന പ്രചരണം, ആ പ്രചരണം അവസാനിപ്പിച്ചുകൊണ്ട് ഈ വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറയാനാണ് ഗോവിന്ദൻ മാഷ് യാത്ര നടത്തിയിട്ട് ജനങ്ങളോട് പറയേണ്ടത്. അതല്ലാതെ കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞിട്ടുള്ള യാത്രയല്ല, ജനങ്ങളുടെ മുന്നിലുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ, ഏതെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും മറുപടി പറയാൻ ഈ ഗോവിന്ദൻ മാഷ് തയ്യാറുണ്ടോ, ശ്രീമാൻ പിണറായി വിജയൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാൻ. തീർച്ചയായിട്ടും അത് പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയാണല്ലോ. കാരണം അവർക്ക് സ്വയം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, അവർക്കെതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, ഈ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് എന്താ ആരും ഇണ്ടാത്തത്? ഈ യാത്രയിലെങ്കിലും ഇവർ പറയട്ടെ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ അവർ കണ്ടെത്തിയിട്ടുള്ള വസ്തുതകൾ എന്താണെന്ന്.